ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ കിച്ചൺ എപ്പോഴും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടിരിക്കാൻ വേണ്ട കുറച്ച് കുറച്ച് ടിപ്സും ട്രിക്സും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കണ്ടുനോക്കുക, എന്തായാലും ഉപകാരപ്പെടുന്ന വീഡിയോ ആയിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കും കൂടെ തരാൻ വേണ്ടിയിട്ട് ആരും മറന്നു പോകരുത് കേട്ടോ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യത്തെ ടിപ്പ് നോക്കിയാലോ. കിച്ചൺ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ആദ്യം ഓർമ്മ വരാതായ ഒരു പാത്രങ്ങളല്ലേ. അപ്പോൾ നമ്മുടെ ഈ ഒരു സിങ്ക് ഒരിക്കലും ഇങ്ങനെ ഇട്ടിട്ട് പോകരുത് കേട്ടോ. എപ്പോഴാണ് നമ്മുടെ സിങ്കിൽ പാത്രങ്ങൾ നിറയുന്നത് അത് അപ്പപ്പോൾ കഴുകി വെക്കാനുള്ള ഒരു ശീലം എല്ലാവരും ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് നമ്മുടെ നൈറ്റ് ടൈമിൽ, നൈറ്റിലൊരു ക്ലീനിങ് റൂട്ടീൻ തന്നെ നമ്മൾ ഫോളോ ചെയ്യുക കേട്ടോ. രാത്രിയൊക്കെ നമ്മൾ പാത്രങ്ങളൊന്നും കഴുകാതെ കിടക്കുകയൊക്കെ ആണെങ്കിൽ നമുക്ക് പിറ്റേ ദിവസം രാവിലെ കിച്ചണിൽ വന്നിട്ട് പണികളെടുക്കുമ്പോൾ ഭയങ്കര ഒരു നെഗറ്റീവ് എനർജിയാണ് കേട്ടോ അവിടെ വരുന്നത്. അപ്പോൾ രാത്രി കഴിയുന്നതും പാത്രങ്ങളൊക്കെ ക്ലീൻ ചെയ്ത് വെക്കുക. രാത്രി എന്നല്ല, നമ്മുടെ സിങ്ക് എപ്പോഴും ഫ്രീ ആക്കി ഇടാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. സിങ്കിൽ ഒരുപാട് പാത്രങ്ങൾ ഇങ്ങനെ കുമിഞ്ഞുകൂടി കിടക്കുന്നത് കാണുമ്പോൾ തന്നെ നമുക്കത് കഴുകാൻ ഭയങ്കര മടി വരും കേട്ടോ. അപ്പോൾ ആ ഒരു മടി ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആവുന്ന പാത്രങ്ങൾ അപ്പം കഴുകുന്ന ശീലം നമ്മൾ കൊണ്ടുവരിക എന്ന് പറയുന്നത്. എല്ലാവരും ഒന്ന് രണ്ടു വട്ടം ഇങ്ങനെ ട്രൈ ആക്കി നോക്കിയാൽ നമുക്ക് ഭയങ്കര ഈസി ആയിട്ടാണ് തോന്നും കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത ഹാബിറ്റ് നോക്കിയാലോ. സിങ്കിൽ പാത്രങ്ങൾ മൊത്തം കഴുകിയാൽ പോരാ, നമ്മൾ സിങ്ക് എപ്പോഴും വൃത്തിയാക്കി ഇടാനുള്ള ഒരു ശീലം കൂടി കൊണ്ടുവരിക കേട്ടോ. ഡെയിലി രാത്രി ഒരു വട്ടം നമ്മൾ എന്തായാലും സിങ്ക് ഒന്ന് ഡീപ് ക്ലീൻ ചെയ്തിടുക. ജോലിക്കൊക്കെ പോകുന്നവർക്കാണെങ്കിൽ രാത്രി ആയിരിക്കും ഡീപ് ക്ലീൻ ചെയ്തിടാനുള്ള ഒരു ടൈം കിട്ടുക. അങ്ങനെയുള്ളവർ രാത്രി ചെയ്യുക, അല്ലാത്തവർ പകൽ ചെയ്യുക കേട്ടോ. ഞാനിപ്പോൾ വിനാഗിരിയും അതുപോലെ ബേക്കിംഗ് സോഡയും വെച്ചിട്ടുള്ള ഒരു ലോഷൻ വെച്ചിട്ടാണ് ഡെയിലി ഒരു തവണ കഴുകുന്നത്. പിന്നെയെന്ന് വെച്ചാൽ നമ്മൾ എപ്പോഴും പാത്രം കഴുകുമ്പോൾ സിങ്ക് കഴുകിയിടണം എന്നല്ല ഞാൻ പറയുന്നത്. നമ്മൾ ഒരുപാട് പാത്രങ്ങളൊക്കെ രാവിലെ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ അങ്ങനെ കഴുകൂലേ, ആ ടൈമിൽ നല്ല നീറ്റാക്കി ഇടുക. സിങ്ങിൻ്റെ പരിപാടി കഴിഞ്ഞ് ഇനി നമുക്ക് ഗ്യാസ് സ്റ്റൗവിലേക്ക് വരാം. സ്റ്റൗ നമ്മൾ എപ്പോഴും കുക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരൈറ്റം അല്ലേ. അപ്പം നമ്മൾ സ്റ്റൗ എപ്പോഴും നല്ല ഫ്രീ ആക്കി ഇടുക. ഇന്നിപ്പോൾ കണ്ടില്ലേ, ഞാൻ രാവിലെ ദോശയാണ് കേട്ടോ ഉണ്ടാക്കിയിരുന്നത്. അപ്പം നീർദോശയാണ്, അതുണ്ടാക്കുമ്പോൾ എന്തായാലും അവിടെ ഇവിടെ ആയിട്ടൊക്കെ ഇങ്ങനെ തെറിച്ചിട്ടുണ്ടാകും. അപ്പം നമ്മൾ സ്റ്റൗ എപ്പോഴും നല്ല നീറ്റാക്കി വെക്കുക. സ്റ്റൗവിൻ്റെ മേലത്തെ ആ ഒരു വട്ടില്ലേ, അത് ഡെയിലി നമ്മൾ ക്ലീൻ ആക്കുക കേട്ടോ. ഒരു തവണയെങ്കിലും അതൊന്ന് കഴുകിയെടുക്കുക. പിന്നെ സ്റ്റൗവിൻ്റെ അടിഭാഗം കൂടി നമ്മൾ പൊന്തിച്ച് വെച്ചിട്ട് നന്നായിട്ട് തന്നെ തുടച്ചെടുക്കുക. ഞാനിപ്പോൾ നല്ലൊരു സോഫ്റ്റ് തുണി വെച്ചിട്ടാണ് കേട്ടോ തുടച്ചെടുത്തിട്ടുള്ളത്. ആദ്യം ഒന്ന് തുടച്ചതിന് ശേഷം ഇതുപോലെ എന്തെങ്കിലും ഒരു ലിക്വിഡ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കുക. പിന്നെ ഞാൻ ഒരുപാട് ക്ലീനിങ് സൊല്യൂഷൻ്റെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്, അത് ആവശ്യമുള്ളവർ നമ്മുടെ ചാനലിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഒരു തുണിനെ രണ്ട് മൂന്ന് തവണ ഒലുമ്പി പിഴിഞ്ഞിട്ട് തുടച്ചെടുക്കുക. ശേഷം ഞാനൊരു ഉണങ്ങിയ തുണി എടുത്തിട്ട് നന്നായിട്ട് തന്നെ തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെയാകുമ്പോൾ നമ്മുടെ സ്റ്റൗ എപ്പോഴും നല്ല ഷൈനിങ്ങോട് കൂടി തന്നെ ഇരിക്കും. നമ്മളിങ്ങനെ വൃത്തിയാക്കാതെ ഇരുന്നാൽ നമ്മുടെ സ്റ്റൗവിൻ്റെ ആ ഷൈനിങ്ങൊക്കെ പെട്ടെന്ന് തന്നെ പോകും കേട്ടോ. സ്റ്റൗ മാത്രം നമ്മൾ തുടച്ചാൽ പോരാ, അതിൻ്റെ അടുത്തുള്ള ആ വാളും കാര്യങ്ങളൊക്കെ നമ്മൾ ഡെയിലി തുടച്ചെടുക്കുക. കാരണം നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ ഒരുപാട് ഐറ്റംസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തെറിക്കാൻ വേണ്ടിയിട്ട് എണ്ണ അതുപോലെ കടുക് പൊട്ടിത്തെറിച്ചത് ഇതൊക്കെ പോകാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ അവിടെയും കൂടി നല്ല വൃത്തിയാക്കിയിട്ട് സൂക്ഷിക്കുക. കണ്ടില്ലേ, ഇപ്പം നല്ല ക്ലീൻ ആയിട്ടിരിക്കുന്നില്ലേ നമ്മുടെ സ്റ്റൗ. ഇനിയിപ്പോൾ നെക്സ്റ്റ് വരുന്നത് എന്താ, നമ്മളിപ്പോൾ ഒരു കറിയൊക്കെ വെച്ചെന്ന് വിചാരിക്കാം. അപ്പം നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കറിയൊക്കെ എടുത്തതിന് ശേഷം ആ സ്പൂണ് നമ്മുടെ പാത്രത്തിൻ്റെ മേലെ ഇതുപോലെ വെക്കുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ആ ശീലം അങ്ങ് ഒഴിവാക്കി കളയുക. കാരണം ആ ഒരു കയ്യിലുമ്പോൾ പിന്നെ ചെറിയ ഈച്ച കാര്യങ്ങളൊക്കെ വന്നിരിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതിനോടുകൂടി നമുക്ക് ഫുഡ് ഇൻഫെക്ഷനും വരും കേട്ടോ. അപ്പോൾ സ്പൂൺ റെസ്റ്റ് ഉണ്ടെങ്കിൽ അതിൽ വെക്കുക, അല്ലെങ്കിൽ ഇതുപോലെ ഒരു പാത്രത്തിൻ്റെ മേലെ വെക്കുക. ഇനിയിപ്പോൾ നെക്സ്റ്റ് നമ്മൾ കറി മൂടി വെച്ച് മൂടി ഇതുപോലെ ഡയറക്റ്റ് എടുത്തിട്ട് നമ്മുടെ സ്റ്റൗവിലേക്ക് വെക്കും. അപ്പോഴും അവിടെ നമ്മുടെ കറിൻ്റെ വേസ്റ്റ് ഒക്കെ ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ ഉപയോഗിക്കുന്ന സാധനം കറക്റ്റ് സ്ഥലത്ത് തന്നെ വെക്കാൻ വേണ്ടിയിട്ടും കൂടി ശ്രദ്ധിക്കുക കേട്ടോ. ഇനിയിപ്പോൾ നെക്സ്റ്റ് ഇതാ, നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ഒന്നുകിൽ ബ്രേക്ക്ഫാസ്റ്റ് അല്ലെങ്കിൽ ഡിന്നറൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ കുറച്ച് ബാക്കിയുണ്ടെങ്കിൽ നമ്മൾ ഇതാ ഇതുപോലെ അടിച്ച് വെക്കും കേട്ടോ. കുറച്ച് കഴിഞ്ഞ് കഴിക്കുക അല്ലെങ്കിൽ നാളെ കഴിക്കുക എന്ന് പറഞ്ഞിട്ട് പിന്നെ അത് നമ്മൾ വൈകുന്നേരം വരെ കഴിക്കുകയില്ല, അത് അവിടെ അതേപോലെ കിടക്കും. അപ്പോൾ നമുക്ക് എപ്പോഴാണോ ബാക്കിയുള്ള ഐറ്റംസ് അത് വേണ്ടെങ്കിൽ കറക്റ്റ് ഡിസ്പോസ് ചെയ്യാനും കൂടി ശ്രദ്ധിക്കുക കേട്ടോ. ഇനിയിപ്പോൾ നെക്സ്റ്റ് വരുന്നതാ, നമ്മൾ വെജിറ്റബിൾസൊക്കെ ഒരുപാട് യൂസ് ചെയ്യില്ലേ നമ്മുടെ കിച്ചണിൽ. അപ്പം നമ്മൾ എന്തെങ്കിലുമൊക്കെ കട്ടാക്കുമ്പോൾ ഇതുപോലെ കൗണ്ടർ ടോപ്പിൽ ഇട്ടിട്ട് ക്ലീൻ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. അങ്ങനെയാകുമ്പോൾ നമുക്ക് രണ്ട് പണിയാണ്, കൗണ്ടർ ടോപ്പും ക്ലീൻ ചെയ്യണം, അതുപോലെ തന്നെ വെജിറ്റബിൾസും ക്ലീൻ ചെയ്യണം. അപ്പം നമ്മൾ ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ക്ലീൻ ആക്കിയിടുകയാണെങ്കിൽ നമുക്ക് പിന്നെ കൗണ്ടർ ടോപ്പ് ക്ലീൻ ചെയ്യാനുള്ള പരിപാടി ഒന്നും അവിടെ വരുന്നില്ല കേട്ടോ. ഇനിയിപ്പോൾ കൗണ്ടർ ടോപ്പിൽ ഇടാതെ പാത്രത്തിൽ വെച്ചിട്ട് അത് കിച്ചണിൽ തന്നെ വെച്ചിട്ട് കൊണ്ട് നടക്കുന്ന ശീലം ഒഴിവാക്കുക. അപ്പപ്പോഴുള്ള ഐറ്റംസ് വേഗം വേഗം ഡിസ്പോസ് ചെയ്യുക. അത് നമ്മുടെ കിച്ചൺ എപ്പോഴും നല്ല ഫ്രഷ് ആയിരിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ബാഡ് സ്മെല്ലൊക്കെ വരും കേട്ടോ നമ്മളിതുപോലെ ഫുഡ് വേസ്റ്റൊക്കെ നിറഞ്ഞിട്ട് കളയാണ്ട് അവിടെ വെക്കുമ്പോൾ. അപ്പോൾ എന്തൊക്കെ വേസ്റ്റ് ഉണ്ടോ അതൊക്കെ കിച്ചണിൽ അപ്പപ്പോൾ ഡിസ്പോസ് ചെയ്യാനുള്ള ശീലം കൂടി റെഡിയാക്കി എടുക്കുക. ഇനിയിപ്പോൾ നെക്സ്റ്റ് വരുന്നതാ, നമ്മുടെ ബോട്ടിൽസൊക്കെ ഒരുപാട് യൂസ് ചെയ്യുമല്ലോ കിച്ചണിൽ. അപ്പം നമ്മുടെ ഏതെങ്കിലും ഒരു ബോട്ടിൽ അത് കഴിഞ്ഞിട്ട് അതിലെ ഐറ്റംസ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റീഫിൽ ചെയ്യുന്നതിന് മുമ്പ് ബോട്ടിൽ നന്നായിട്ട് തന്നെ ക്ലീൻ ചെയ്ത് വെക്കുക. അങ്ങനെ നമ്മൾ സാധനങ്ങൾ കഴിയുന്ന ഐറ്റംസ് വേഗം കഴുകി വെക്കുമ്പോൾ പിന്നെ നമുക്ക് ഭയങ്കരമായിട്ട്
ഒരു ഡീപ്പ് ക്ലീനിൻ്റെ ആവശ്യമില്ല. നമ്മുടെ കുപ്പിയൊക്കെ എപ്പോഴും നല്ല നീറ്റായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവർ എന്തായാലും ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ആക്കി നോക്കുക കേട്ടോ. പിന്നെ നമ്മൾ കുപ്പി നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം പൊടികളൊക്കെ ഇട്ട് കൊടുക്കുക. പൊടി ഇട്ട് കൊടുക്കുമ്പോൾ കൗണ്ടർ ടോപ്പിൽ ഡയറക്റ്റ് വെക്കാതെ ഒരു ന്യൂസ് പേപ്പറോ കാര്യങ്ങളൊക്കെ വിരിച്ചിട്ട് അതിൻ്റെ മേലെ കുപ്പി വെച്ചിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പുറത്തൊന്നും പോകാതെ നല്ല നീറ്റായിട്ടിരിക്കും. പിന്നെ ഒരുപാട് വീടുകളിൽ കണ്ടിട്ടുണ്ട് ഇതാ കിച്ചണിൽ ഈ ഒരു ജനലുമോ ഒരുപാട് സാധനങ്ങൾ ഇങ്ങനെ വെക്കുക, കാരണം കവറുകൾ അങ്ങനെയൊക്കെ ഉള്ളത്. അപ്പോൾ കിച്ചണിൻ്റെ ജനൽ നമ്മൾ എപ്പോഴും നല്ല നീറ്റാക്കി വെക്കുക, അതുപോലെ തന്നെ കൗണ്ടർ ടോപ്പും ഫ്രീ ആയിട്ട് വെക്കുക. ഒരുപാട് സാധനങ്ങൾ കൗണ്ടർ ടോപ്പിൽ കുത്തി നിറക്കാതെ കൗണ്ടർ ടോപ്പ് എപ്പോഴും നല്ല ഫ്രീ ആയിട്ട് വെക്കുക. എന്തെങ്കിലുമൊക്കെ ചെടികളൊക്കെ കൗണ്ടർ ടോപ്പിൽ വെച്ച് കൊടുക്കുക. ഇത് ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു കിച്ചണിൽ വന്നിട്ട് പണിയെടുക്കാൻ തന്നെ നല്ലൊരു പോസിറ്റിവിറ്റി ആയിരിക്കും കേട്ടോ. എപ്പോഴും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള കിച്ചൺ, അങ്ങനെയൊക്കെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ അടുക്കള വൃത്തിയായിരിക്കാനുള്ള കുറച്ച് ടിപ്സും ട്രിക്സും കാര്യങ്ങളൊക്കെ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അതുപോലെ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യുക. നല്ലൊരു വീഡിയോ മാറ്റി നാളെ കാണാം. ബൈ, ടേക്ക് കെയർ.